ഹായ് ഓൾ, നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പെർമനൻറ്റ് ജോയിനിങ് മെത്തേഡ് ആൻഡ് ടെമ്പററി ജോയിനിങ് മെത്തേഡ് പറഞ്ഞിരുന്നു. ഇപ്പോൾ സെമി പെർമനൻറ്റ് അല്ലെങ്കിൽ പെർമനൻറ്റ് മെത്തേഡിൽ തന്നെ ഫ്യൂഷൻ വെൽഡിങ് ആൻഡ് നോൺ ഫ്യൂഷൻ വെൽഡിങ് പറഞ്ഞിരുന്നു. അപ്പോൾ നോൺ ഫ്യൂഷൻ വെൽഡിങ്ങിൻ്റെ പോർഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ മുൻപത്തെ വീഡിയോസ് കൂടി ഒന്ന് കണ്ടു നോക്കുക. ഈ എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു 20ൻ്റെ മുകളിൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ സെഷൻ എന്ന് പറയുന്നത് സോൾഡറിങ് ആൻഡ് ബ്രേസിങ്. അപ്പോൾ സോൾഡറിങ്ങും ബ്രേസിങ്ങും എന്ന് പറയുന്നത് സെമി ഫ്യൂഷൻ അല്ലെങ്കിൽ കംപ്ലീറ്റ് ഫ്യൂഷൻ ഇല്ലാതെ നോൺ ഫ്യൂഷൻ ടൈപ്പ് വെൽഡിംഗ് ആണ് സോൾഡറിങ് ആൻഡ് ബ്രേസിങ് എന്ന് പറയുന്നത്. പാരൻ്റ് മെറ്റലിനെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, മെൽറ്റ് ചെയ്യാതെയാണ് രണ്ട് മെറ്റലുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്നത്. സിമിലർ ഓർ ഡിസിമിലർ മെറ്റൽസ് നമുക്ക് സോൾഡറിങ്ങിലൂടെയോ ബ്രേസിങ്ങിലൂടെയോ നമുക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സോൾഡറിങ് എന്താണെന്ന് നോക്കാം. സോൾഡറിങ് ഈസ് ജോയിനിങ് പ്രോസസ് യൂസ്ഡ് ടു ജോയിൻ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെറ്റൽസ് ടുഗദർ ബൈ മെൽറ്റിംഗ് സോൾഡർ മെൽറ്റ് ചെയ്തുകൊണ്ടാണ് രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് മെറ്റൽസ് നമ്മൾ ജോയിൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ സോൾഡർ എന്താണ് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും വരും. അത് ഇറ്റ് ഈസ് എ മെറ്റൽ അലോയ്. അത് രണ്ടോ ഒന്നോ അതിലധികമോ മെറ്റലുകൾ കൂടിച്ചേർന്നിരിക്കുന്ന ഒരു മെറ്റൽ അലോയാണ്. നോർമലി മെയ്ഡ് ചെയ്യുന്നത് ടിൻ ആൻഡ് ലെഡ് ആണ് സോൾഡറിൻ്റെ അകത്തുള്ള നോർമൽ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് ബിലോ 450 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും മെൽറ്റിംഗ് പോയിൻ്റ്. ഓക്കെ, ബിലോ 450 ഡിഗ്രി സെൽഷ്യസ്. ഇനി സോൾഡർ. ഇപ്പോൾ സോൾഡർ എന്താണ്? ഇറ്റ് ഈസ് എ ഫ്യൂസിബിൾ മെറ്റൽ അലോയ് യൂസ്ഡ് ടു ക്രിയേറ്റ് എ പെർമനൻറ്റ് ബോണ്ട് ബിറ്റ്വീൻ മെറ്റൽ വർക്ക് പീസസ്. ഇപ്പോൾ രണ്ട് മെറ്റൽ വർക്ക് പീസ് തമ്മിൽ ഒരു പെർമനൻറ്റ് ബോണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അലോയി എലമെൻ്റാണ് സോൾഡർ എന്ന് പറയുന്നത്. ഫ്യൂസിബിൾ മെറ്റൽ അലോയ്. ഓക്കെ, ഫ്യൂസിബിൾ മെറ്റൽ അലോയ് ടു മേക്ക് എ പെർമനൻറ്റ് ജോയിൻറ്റ് ബിറ്റ്വീൻ ടു വർക്ക് പീസസ്. ഓക്കെ, അതിനകത്ത് രണ്ട് ടൈപ്പ് സോൾഡർ ഉണ്ട്. ഒന്ന് സോഫ്റ്റ് സോൾഡർ ഉണ്ട്, വേറൊന്ന് ഹാർഡ് സോൾഡറും ഉണ്ട്. നേരത്തെ നമ്മൾ ടെമ്പറേച്ചർ പറഞ്ഞിരുന്നല്ലോ, ബിലോ 450 ഡിഗ്രി സെൽഷ്യസ്. അതിനകത്ത് വരുന്ന അധികം സോഫ്റ്റ് സോൾഡറാണ്. അപ്പോൾ മെൽറ്റിംഗ് പോയിൻ്റ് ബിലോ 450 ഡിഗ്രി സെൽഷ്യസ്. മെൽറ്റിംഗ് പോയിൻ്റ് ഒരുങ്ങുന്ന ടെമ്പറേച്ചർ 450. അതിൽ വരുന്നതാണ് സോഫ്റ്റ് സോൾഡറിലാണ് ടിന്ന്, ലെഡ്, ആൻറ്റിമണി, കോപ്പർ, കോപ്പർ വരില്ല, കാഡ്മിയം ആൻഡ് സിങ്ക്. ഓക്കെ, ഇനി ഹാർഡ് സോൾഡറിൽ വരുന്നത് മെൽറ്റിംഗ് പോയിൻ്റ് അബവ് 450 ഡിഗ്രി സെൽഷ്യസ് ഉള്ളതാണ് ഹാർഡ് സോൾഡർ എന്നുള്ള കാറ്റഗറിയിൽ വരുന്നത്. ഇവിടെ വരുന്നത് കോപ്പർ ഉണ്ട്, ടിൻ ഉണ്ട്, സിൽവർ ഉണ്ട്, സിങ്ക് ഉണ്ട്, കാഡ്മിയം, ഫോസ്ഫറസ്. ഇത്രയും മെറ്റീരിയൽസാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇനി ബ്രേസിങ് എന്താണെന്ന് നോക്കാം. ബ്രേസിങ് നമ്മൾ മെറ്റൽ ജോയിനിങ് പ്രോസസ്സ് ബ്രേസിങ്ങിനകത്ത് നമ്മൾ സിമിലർലി രണ്ട് ഒരേ മെറ്റലുകളോ അല്ലെങ്കിൽ വേറെ വേറെ മെറ്റലുകളോ തന്നെയാണ് ജോയിൻ ചെയ്യിക്കുക. പക്ഷേ ടെമ്പറേച്ചർ മെൽറ്റിംഗ് പോയിൻ്റ് കുറച്ചുകൂടി ഹയർ ആയിരിക്കും. അപ്പോൾ ഇത് ഹാർഡ് സോൾഡറിങ്ങിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. മെൽറ്റിംഗ് പ്രോസസ് ഇൻ വിച്ച് ദ 2 or more metal items are joined together by melting and flowing a filler metal into the joint. ജോയിൻറ്റിനകത്തേക്ക് ഫില്ലർ മെറ്റൽ ഉരുക്കി അങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഫില്ലർ മെറ്റൽ എന്താണ്? ഫില്ലർ മെറ്റൽ ഹാവിങ് എ ലോവർ മെൽറ്റിംഗ് പോയിൻറ്റ് ദാൻ ദി അഡ്ജോയിനിങ് മെറ്റൽ. ഈ ജോയിൻ ചെയ്യിപ്പിക്കുന്ന മെറ്റലിനേക്കാളും ഒരുപാട് കുറവായിരിക്കും ഫില്ലർ മെറ്റലിൻ്റെ മെൽറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. നമ്മളിവിടെ കോപ്പർ പൈപ്പുകളൊക്കെ വെൽഡ് ചെയ്യുന്നത്, കോപ്പർ റാഡൊക്കെ വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് ബ്രേസിംഗ് ആണ്. ഓക്കെ, ഇത് ബ്രേസിങ്ങും സോൾഡറിങ്ങും എന്താണ് വ്യത്യാസം വരുന്നത്? ബ്രേസിങ്ങും സോൾഡറിങ്ങും വ്യത്യാസം വരുന്നത് അതിൻ്റെ ടെമ്പറേച്ചറിലെ ഡിഫറൻസ് ആണ്. സോൾഡറിങ് എന്ന് പറയുന്നത് സോഫ്റ്റ് സോൾഡറിങ് എന്ന് പറഞ്ഞാൽ 450 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് മെൽറ്റിംഗ് പോയിൻ്റ് വരുന്നത്. ഇനി ബ്രേസിങ്ങും വെൽഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വെൽഡിങ്ങിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പാരൻ്റ് മെറ്റൽ മെൽറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. ഇവിടെ നോട്ട് മെൽറ്റ് ദ വർക്ക് പീസ്. ഇവിടെ എന്ത് ചെയ്യുന്നില്ല, ബ്രേസിങ്ങിനകത്ത് വർക്ക് പീസ് നമ്മൾ മെൽറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ഫില്ലർ മെറ്റൽ മാത്രമേ മെൽറ്റ് ചെയ്യുന്നുള്ളൂ. ഇനി നേരത്തെ വെൽഡിങ്ങിനൊക്കെ യൂസ് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, വെൽഡിങ്ങിൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു,
നമ്മളുടെ ഫ്ലെക്സ് അല്ലെങ്കിൽ SMAW ഷീൽഡഡ് മെറ്റൽ ആർക്ക് വെൽഡിങ് പറഞ്ഞിരുന്നു. അപ്പോൾ കോട്ടഡ് വെൽഡ് റോഡിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ എന്താണ്, ഓക്സിഡേഷൻ, അറ്റ്മോസ്ഫിയറിലെ എയറുമായിട്ട് ഓക്സിഡേഷൻ സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്, അവിടെ കൊടുക്കുന്നത് ഒരു കോട്ടിങ് അല്ലെങ്കിൽ ഒരു ഫ്ലെക്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ സോൾഡറിങ്ങിനകത്ത് അല്ലെങ്കിൽ ബ്രേസിങ്ങിനകത്ത് നമ്മൾ ഫ്ലെക്സ് പ്രൊവൈഡ് ചെയ്യും. ഇനി ഫ്ലെക്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഇവിടെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ റിമൂവ്സ് ഓക്സൈഡ് ഫ്രം ദി സോൾഡറിങ് സർഫസിൽ നിന്ന് ഓക്സൈഡ്സ് റിമൂവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഫ്ലെക്സ് പ്രൊവൈഡ് ചെയ്യും. ആൻഡ് പ്രിവെൻറ്റ് കൊറോഷൻ തടയുന്നു. ഈ കൊറോഷൻ തടയുക എന്ന് പറയുന്നത് ആ സമയത്തുള്ള ഓക്സിഡേഷനെ തടയുന്നത് കൊണ്ടാണ് കൊറോഷൻ തടയപ്പെടുന്നത്. ഇറ്റ് ഹെൽപ്സ് മോൾട്ടൺ സോൾഡർ ടു ഫ്ലോ ഈസിലി ഇൻ ടു ദി റിക്വയർഡ് പ്ലേസ്. ഈ സോൾഡർ ഉരുകി കഴിയുന്ന സംഭവം പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടും ഫ്ലെക്സ് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി ഫ്ലെക്സിൻ്റെത് കൊറോസീവ് ഫ്ലെക്സ് ഉണ്ട്, കൊറോസീവ് ഫ്ലെക്സും ഉണ്ട്, നോൺ കൊറോസീവ് ഫ്ലെക്സും ഉണ്ട്. രണ്ട് ടൈപ്പ് ഫ്ലെക്സ് ഉണ്ട്, ഒന്ന് കൊറോസീവ്, വേറൊന്ന് നോൺ കൊറോസീവ്. കൊറോസീവ് ഫ്ലെക്സ് എന്ന് പറയുന്നത് നാച്ചുറൽ നിന്ന് കിട്ടുന്ന ഫ്ലെക്സുകൾക്ക് പിന്നെ നോൺ കൊറോസീവ് ഫ്ലെക്സും, പിന്നെ നമ്മൾ കെമിക്കൽ ഫോർമുലയൊക്കെ വെച്ചുണ്ടാക്കുന്നതൊക്കെയാണ് കൊറോസീവ് ഫ്ലെക്സ്. അത് ആസിഡ്സ് ഒക്കെയാണ് നോർമലി വരാറ്. അപ്പോൾ കൊറോസീവ് ഫ്ലെക്സുകൾ വരുന്നത് സിങ്ക് ക്ലോറൈഡ്, അമോണിയം ക്ലോറൈഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് HCl, പിന്നെ NH3Cl, പിന്നെ ZnCl അല്ലേ, ഒക്കെ ക്ലോറൈഡ് ആണ് വരുന്നത്. ഇനി ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, സോൾഡറിങ് GI ഷീറ്റാണ്. GI ഷീറ്റ് സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് HCl അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് യൂസ് ചെയ്യുന്നത്. ഇനി സിങ്ക് ക്ലോറൈഡ് യൂസ്ഡ് ഫോർ സോൾഡറിങ് കോപ്പർ സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിങ്ക് ക്ലോറൈഡ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ കോപ്പർ ഷീറ്റ് സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിങ്ക് ക്ലോറൈഡ് യൂസ് ചെയ്യുന്നത്. ബ്രാസ് ഷീറ്റും ടിൻ പ്ലേറ്റൊക്കെ സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ടും സിങ്ക് ക്ലോറൈഡ് യൂസ് ചെയ്യാറുണ്ട്. ഇനി അമോണിയം ക്ലോറൈഡ് യൂസ് ചെയ്യുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ SS ഷീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അമോണിയം ക്ലോറൈഡ് യൂസ് ചെയ്യുന്നത്. അമോണിയം ക്ലോറൈഡ് SS-നാണ്. പിന്നെ റെസിൻ, നമ്മുടെ ഇത് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഏതൊക്കെ ആണ് വരുന്നത് എന്നുള്ളൊരു ചോദ്യങ്ങൾ ഒരുപാട് കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വീഡിയോ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ റെസീൻ എന്ന് പറയുന്നത് നോൺ കൊറോസീവ് ഫ്ലെക്സ് ആണ്. സോൾഡറിങ് കോപ്പർ ഓർ ബ്രാസ്, കോപ്പർ ബ്രാസ് ഒക്കെ സോൾഡർ ചെയ്യുന്ന സമയത്താണ് റെസീൻ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മൾ നോർമലി കാണുന്ന സോൾഡർ അല്ലേ. ഇനി ബൊറാക്സ് യൂസ് ചെയ്യുന്നത് ബ്രേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബിയും തന്നെയാണ് അല്ലേ, ഓർത്ത് വെക്കാൻ സുഖമാണ്. ബൊറാക്സ് യൂസ് ചെയ്യുന്നത് ബ്രേസിങ്ങിന് വേണ്ടിയിട്ടാണ് ബൊറാക്സ് യൂസ് ചെയ്യുന്നത്. ഇനി ബ്ലോ ലാമ്പ് എന്ന് പറയുന്നത് എന്തിനാണ്, നമ്മൾക്ക് ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സംഭവം അത് കണ്ടിട്ടുണ്ടാവില്ല, കെരോസിൻ വെച്ചിട്ട് പ്രഷറൈസ് ചെയ്ത് പഴയ മണ്ണെണ്ണ സ്റ്റൗവിൻ്റെ ഒരു സെറ്റപ്പാണ്. അത് ബ്ലോ ലാമ്പ് ഉപയോഗിച്ചിട്ട് ഡയറക്റ്റ് ഹീറ്റ് കൊടുക്കാൻ വേണ്ടി, ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇത് ബ്രേസിങ്ങിൻ്റെ സമയത്തൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ബ്ലോ ലാമ്പ് ഇറ്റ് ഈസ് എ പോർട്ടബിൾ ഹീറ്റിംഗ് ഡിവൈസ് യൂസ്ഡ് ടു ഡയറക്റ്റ് സോഴ്സ് ഓഫ് ഹീറ്റ് ഫോർ സോൾഡറിങ് ആൻഡ് ബ്രേസിങ്. ഇതിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് എന്ത്, ബ്ലോ ലാമ്പ്. ഇത് ശരിക്കും നമ്മുടെ വിളക്ക് തന്നെ, ബ്ലോ ലാമ്പ്. പക്ഷേ ഇതെന്ത് ചെയ്യാൻ പറ്റും, ഒരു പോയിന്റിലേക്ക് പോയിന്റ് ചെയ്തിട്ട് ഫ്ലെയിം പോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് നോബുണ്ട്, പ്രഷർ നോബുണ്ട്. അപ്പോൾ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്തതിനനുസരിച്ച് ഫ്ലെയിം വലുതാവും ചെറുതാവും ഒക്കെ ചെയ്യും. ഓക്കെ, കെരോസിനിലാണ് നോർമലി ഇത് വർക്ക് ചെയ്യുന്നത്. ഇത്രയാണ് സോൾഡറിങ് അല്ലെങ്കിൽ നമ്മുടെ നോൺ ഫ്യൂഷൻ വെൽഡിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക. ആൻഡ് പ്രീവിയസ് വീഡിയോ കാണാത്തവർ ആ വീഡിയോ കൂടി കാണുവാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് വീഡിയോ ഷെയർ ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനും മറക്കരുത്. ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് പ്ലീസ് കമൻറ്റ് ഇറ്റ് ഓൺ ആൻഡ് ഐ വിൽ ട്രൈ ടു ആൻസർ ഇറ്റ്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.